പിന്നെ നാടകത്തിൻ്റെ കാര്യത്തിൽ സന്തോഷമുണ്ടെങ്കിലും ഏറ്റവും സങ്കടകരമായൊരു കാര്യമുണ്ട്. കാരണം അത് പറയുമ്പോൾ ഇപ്പോഴും എൻ്റെ ചങ്ക് തകരുകയാണ്. ഞങ്ങൾ തൃശ്ശൂർ കലാകേന്ദ്രത്തിൻ്റെ നാടകം ചെന്തച്ചിക്കാവിലെ ദീപാരാധന ടി ജി രവി സംവിധാനം ചെയ്തത്, ആ നാടകം ഞങ്ങൾ കളിക്കാൻ പോവുകയാണ്. കുറേ നാൾ 10-30 നാടകം കഴിഞ്ഞു, ബാക്കി നാടകം ഞങ്ങൾ കളിക്കാൻ പോകുമ്പം ഒരു ക്ഷേത്രത്തിൽ നാടകം കളിക്കാൻ പോവുകയാണ്. കുന്നംകുളം കാണിപ്പയ്യൂരെന്ന് വെച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ഒരു ബസ് ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് വന്ന് ഞങ്ങളുടെ നാടകവണ്ടിക്ക് ഇടിച്ചു. നാടകവണ്ടിക്ക് ഇടിച്ച് ഫസ്റ്റ് ഇടയിൽ തന്നെ ഞങ്ങളുടെ ഡ്രൈവർ മരിച്ചു. അപ്പോൾ ബസ് ഓഫാക്കാതെ ബസ്സിലെ ഡ്രൈവർ ഇറങ്ങി കൂടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കയറ്റമാണ് ബസ് ഇങ്ങനെ വന്ന ഒരു ഇറക്കം. ഓരോ ഇടുക്കി ഇങ്ങോട്ട് വന്നിട്ട് ഇത് ഒരു തെട്ടുണ്ട് ബാക്കിൽ, അതിന് കൊണ്ടുപോയി ഇങ്ങനെ ജാമാക്കും, പിന്നെയും പോയി ഇടിക്കും, പിന്നെയും വരും. അങ്ങനെ ഞങ്ങളുടെ മെറ്റഡോർ വണ്ടി ഒരു ഓട്ടോറിക്ഷ പരുവാക്കി അങ്ങ് ജാമാക്കി കളഞ്ഞിട്ട് 7 പേര് ആ സ്പോട്ടിൽ മരിച്ചു. അതായത് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ, ബി കെ പി വർഗീസ് എന്ന് പറഞ്ഞ ഒരു നടൻ, പിന്നെ അതിൽ ആൻഡോ, പിന്നെ കുറേ ആൾക്കാരുണ്ട്. അവർ 7 പേര് ആ സ്പോട്ടിൽ മരിച്ചു. ഒരാൾ നാടകം കാണാൻ വന്നൊരു വ്യക്തിയായിരുന്നു സ്വാമി എന്ന് പറഞ്ഞു. അയാൾ 5 പ്രാവശ്യം കണ്ടതാണ് നാടകം. 6-ാമത്തെ പ്രാവശ്യം അയാൾക്ക് ഇഷ്ടമായിട്ട് നാടകം കാണാൻ വന്നു. അയാൾ 3-ാം ദിവസം മരിച്ചു. പിന്നെ അതിൻ്റെ സെക്രട്ടറി ഊക്കനുണ്ടായിരുന്നു, അതിൻ്റെ പ്രൊഡ്യൂസർ ഭീമ സൗണ്ട് സുലൈമാൻ മരിച്ച കൂട്ടത്തിൽ, പിന്നെ ആൻഡോ, ബി കെ പി വർഗീസ്, പിന്നെ മോഹൻദാസ്, അങ്ങനെ കുറേ പേര്, 7 പേര് സ്പോട്ടി മരിച്ചു. ഞാൻ, തൃശ്ശൂർ ശാന്ത, ജയശ്രീ, അനിത, ഞാൻ 3 മാസം ഹോസ്പിറ്റലിൽ കിടന്നു. ശാന്തയുടെ കാലിന് കാല് ഒടിഞ്ഞു, അതിനൊക്കെ കമ്പിയിട്ടു. ജയശ്രീയുടെ ഇവിടുത്തെ നട്ടലിനല്ല, ഈ സൈഡിന് കാലിൻ്റെ അവിടെ ഇത് സംഭവിച്ചു. ഇപ്പം ഒരു കാലിങ്ങനെ നീളക്കുറവായിട്ട് ഇങ്ങനെ എങ്ങനെയാണ് നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കണ്ണിന് തകരാറ് പറ്റി. അനിത എന്ന് പറഞ്ഞ ചെറുപ്പം കുട്ടിയായിരുന്നു, അതിൻ്റെ ഈ ഇതിലെങ്ങനെ ഇങ്ങോട്ട് പറ്റിയിട്ട് കണ്ണിൻ്റെ നേരെ മേളിൽ പറ്റിയിട്ട് ഇന്നും ആ കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള അസുഖമാണ്. പക്ഷെ ദൈവത്തിനോട് ഇപ്പോഴും പറയണം എന്താ വെച്ചാൽ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇന്നും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഈ വീട്ടിൽ പിടിച്ച് നിൽക്കുകയാണ് ഞാൻ. കാരണം എൻ്റെ കൂടെ സഹകരിച്ച വർക്ക് ചെയ്യാതെ പിന്നെ ശാന്ത മാത്രം അത്യാവശ്യം ഇങ്ങനെ ചെറുതായിട്ടുള്ള സീരിയല്, ചെറുതായിട്ടുള്ള വർക്കുകളൊക്കെ പോകുന്നു. അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ ദൈവം എന്നെ എത്രയോ രക്ഷിച്ചു. ഞാനിന്നും ഈ ചോദനൊന്നും, പക്ഷെ എൻ്റെ കൂട്ടുകാരികൾക്ക് ഞങ്ങളന്ന് ഒരുമിച്ച് വർക്ക് ചെയ്തവർക്ക് ആർക്കും ഈ വീട്ടിൽ നിൽക്കാൻ ഒന്ന് വയ്യ. അതൊക്കെ ഞാൻ ദൈവത്തിനോട് കൂടാനുകൂടി നന്ദി പറയാണ്. നാടകം എന്ന് പറയാൻ എളുപ്പമാണ്, ഇന്നത്തെ സുഖവും സന്തോഷവും അതിലും കൂടുതൽ നമുക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും സാമ്പത്തികമായിട്ടും മറ്റുള്ള ദൂരമായിട്ടും എല്ലാം സിനിമയാണ്. പക്ഷേ നാടകത്തിനുണ്ടായ ദുരന്തങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ മരിച്ചാലും മറക്കാൻ പറ്റാത്തതാണ്.